നമസ്കാരം, ഞാൻ ലൈഫ് കൊച്ചി റിപ്പോർട്ടർ സാനുവച്ച്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയുമായാണ് ഇന്നെത്തുന്നത്. 75th സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി പഞ്ചാബിൽ നടന്ന ദേശീയ ചിത്രരചന മത്സരത്തിൽ ഗോൾഡ് മെഡൽ ലഭിച്ചിരിക്കുകയാണ് ഇടപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് 2788 പ്രസിഡൻറ്റും CPIM വൈറ്റില ഏരിയ കമ്മിറ്റി അംഗവുമായ പോണേക്കരയിൽ താമസിക്കുന്ന NA Manik. വാർത്തയിലേക്ക്. ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയതലത്തിൽ നടത്തിയിട്ടുള്ള ചിത്രരചന മത്സരത്തിൽ എനിക്ക് ഗോൾഡ് മെഡൽ ഈ കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. പഞ്ചാബ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാസംഘ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സമിതിയാണ് ആ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 200+ ചിത്രകാരന്മാർ അതിൽ പങ്കെടുക്കുകയുണ്ടായി. സീനിയർ വിഭാഗത്തിലും ജൂനിയർ വിഭാഗത്തിലും ആയിട്ട് രണ്ടു തരത്തിലുള്ള മത്സരങ്ങളാണ് നടന്നത്. അതിൽ സീനിയർ വിഭാഗത്തിൽ ഗോൾഡ് മെഡലാണ് എനിക്ക് ലഭിച്ചത്. അതിൽ തന്നെ എക്സലൻ്റ് വർക്കേഴ്സ് ആർട്ടിസ്റ്റുകൾക്കുണ്ട്, പ്ലാറ്റിനം അവാർഡുണ്ട്, സിൽവർ അവാർഡുണ്ട്, ഗോൾഡ് അവാർഡുണ്ട്. ഗോൾഡ് അവാർഡാണ് ഏറ്റവും മികച്ച അവാർഡായി ലഭിക്കുന്നത്. 15th ആഗസ്റ്റ് 15th വൈകുന്നേരമാണ് അതിൻ്റെ അവാർഡ് പ്രഖ്യാപനം യൂട്യൂബിലൂടെ അവർ നടത്തിയത്. തുടർന്ന് ഇനി അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ മൊമെൻറ്റോയും അതിൻ്റെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. കൂടാതെ കഴിഞ്ഞ 2 മുമ്പ് ബ്രസീലിൽ നടന്ന ചിത്രപ്രദർശനത്തിലും അതിനുശേഷം നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടന്ന ചിത്രപ്രദർശനത്തിലും എനിക്ക് പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ തന്നെ 20 ചിത്രപ്രദർശനങ്ങൾ 2000 ശേഷം നടത്തുകയുണ്ടായി. അങ്ങനെ നിരവധി ചിത്രപ്രദർശനങ്ങൾ നടത്തുകയും പുതിയ രീതിയിലും ശൈലിയിലും രചനാശൈലിയിലുമുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. കൂടുതലായി വാട്ടർ കളറിലെ ചിത്രങ്ങളാണ് ഞാൻ കൂടുതലായി പ്രദർശിപ്പിക്കുന്നത്. കൂടാതെ അക്രിലിക്കിലും ഓയിൽ പെയിൻറ്റിലുമുള്ള ചിത്രങ്ങളുണ്ട്. അത് നാമമാത്രമായ ചിത്രങ്ങൾ മാത്രമാണ് അതിലുള്ളത്. ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം ചെയ്യുന്ന ചിത്രങ്ങളും വാട്ടർ കളറിലാണ് രചിച്ചിട്ടുള്ളത്. ഇത്തരം ചിത്രങ്ങൾ രചിക്കുമ്പോൾ സമകാലീന രാഷ്ട്രീയ പ്രശ്നങ്ങളുമായും സാമൂഹ്യ വിഷയങ്ങളുമായും ബന്ധപ്പെട്ടുകൊണ്ടാണ് ചിത്രരചന നടത്തുന്നത്. അത്തരം ചിത്രങ്ങൾ സമകാലീന സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെടുന്ന ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. അത്തരം ചിത്രങ്ങൾക്കാണ് കൂടുതൽ കാഴ്ചക്കാരുണ്ടാകുന്നതും അത്തരം ചിത്രങ്ങളാണ് കൂടുതൽ സംവേദനക്ഷമത ഉണ്ടാക്കുന്നതും എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. ചിത്രം നമ്മുടെ ഗർഭിണിയായുള്ള ഒരു സ്ത്രീയുടെ ഗർഭസ്ഥ ശിശുവിനെ പോലും നവമാധ്യമങ്ങൾ ഗർഭിണിയുടെ വയറ്റിൽ പോലും കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയാവുന്ന തരത്തിൽ വന്നിരിക്കുകയാണ്. അതിലും നവമാധ്യമങ്ങളുണ്ട്. ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ് തുടങ്ങിയിട്ടുള്ള മെസ്സഞ്ചർ തുടങ്ങിയിട്ടുള്ള എല്ലാ നവമാധ്യമങ്ങളും ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലും ഇന്ന് ആ രീതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ചിത്രം മനുഷ്യൻ്റെ തലച്ചോറിൽ ഇന്നത്തെ നവമാധ്യമങ്ങളായ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ട്വിറ്റർ തുടങ്ങിയിട്ടുള്ള നവമാധ്യമങ്ങൾ മനുഷ്യൻ്റെ തലച്ചോറിനെയാകെ വളഞ്ഞിട്ടിരിക്കുകയാണ് എന്ന് ചിന്തിക്കാണിക്കുന്ന ചിത്രമാണിത്. നാനാതരത്തിൽ കഴിവുള്ള നമ്മുടെ കുഞ്ഞുമക്കളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് NA Manik എന്ന ചിത്രകാരൻ്റെ ആഗ്രഹവും സന്ദേശവും. ഈ ചിത്രകാരന് ലൈഫ് കൊച്ചിയുടെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും ആശംസകൾ അറിയിച്ചുകൊണ്ട് സൈനിങ് ഓഫ് സനോജ്, ലൈഫ് കൊച്ചി.